नमस्कार श्रीनी आलकोडाना कन्नूर जिले उदयगिरी वेल्लिमूंग सिनिमेल नम्मल कंडिट्टुंड उदयगिरी पंचायत ऑफिस अगले कुडियेट्ट ग्राम इन इवे टीचर स्टोरी एड़कान वह टीचर पेर सीनु जोसफ पुलियान पुप्पुली എല്ലാവരും ഈ ലോക്ക്ഡൌൺ കാലത്ത് കുക്കറി ഷോയും ടിക്ടോക്കുമായി ഇങ്ങനെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ഇങ്ങനെ അടിച്ച് താടി തിമിർക്കുകയാണ്. ആ അവസരത്തിലാണ് ഈ സീനു ടീച്ചർ ഒരു വിദ്യ കണ്ടുപിടിച്ചത്. എന്തായാലും വീട്ടിലിരിക്കുകയാണ് എങ്കിൽ അത് ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് കരുതി ടീച്ചർ അങ്ങ് യൂട്യൂബ് ചാനൽ തുടങ്ങി. ആദ്യം ഒന്ന് രണ്ട് കുക്കറി ഷോകളൊക്കെ നടത്തിയപ്പോൾ വലിയ പ്രതികരണമൊന്നും കണ്ടില്ല. അടുത്ത മാസങ്ങളിലായിരുന്നു ടീച്ചറുടെ കല്യാണം. അതുകൊണ്ട് തന്നെ ഈ കല്യാണ വീഡിയോ നാട്ടുകാരെ കാണിക്കാം. എന്തായാലും ലോക്ക്ഡൌൺ കാലത്ത് നാട്ടുകാർക്കൊന്നും വിവാഹത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് വിവാഹ വീഡിയോ നാട്ടുകാരെ കാണിക്കാമെന്ന് കരുതി ടീച്ചർ യൂട്യൂബിൽ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തു. എന്തായാലും യൂട്യൂബ് ചാനൽ തുടങ്ങി. എന്നാൽ ഒരു കാര്യം കൂടി ചെയ്തേക്കാമെന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ കാണുന്ന ഈ വീഡിയോ ഉടലെടുത്തത്. മാക്സിമം എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ചാപ്റ്റേഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കുട്ടികളെ സഹായിക്കണം എന്നാണ് ഓർക്കുന്നത്. കാരണം പലർക്കും പല പ്രതിസന്ധികൾ അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണല്ലേ ഇത്. ഓൺലൈൻ ക്ലാസ്സിൽ എന്താ പറയുക പ്രോപ്പറായിട്ട് ആർക്കും അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. ചിലപ്പോൾ ഇലക്ട്രിസിറ്റിയുടെ പ്രോബ്ലം അല്ലെങ്കിൽ ചിലപ്പോൾ റേഞ്ച് കിട്ടാത്തതിൻ്റെ പ്രശ്നം കാരണം കുട്ടികൾക്ക് ക്ലാസ് പ്രോപ്പറായിട്ട് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പോൾ യൂട്യൂബിൽ ഇങ്ങനെ ഒരു വീഡിയോ ഇടുവാണെങ്കിൽ അത് കുട്ടികൾക്ക് ഏത് സമയം വേണമെങ്കിലും എന്താണ് എടുക്കാനും ക്ലാസ് കാണാനും പഠിക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യാമെന്നുള്ളൊരു വിചാരത്തോടെയാണ് ഇത് തുടങ്ങിയത്. സീനു ടീച്ചർ നമ്മുടെ കേരളത്തിലെ 9 10 ക്ലാസ് കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുകയാണ് സൗജന്യമായി. ബയോളജിയും കെമിസ്ട്രിയും ഫിസിക്സും ഒക്കെ നമ്മുടെ തലയിൽ കയറാത്ത വിഷയങ്ങളൊക്കെ കുട്ടികൾക്ക് ഹൃദ്യസ്ഥമാകുന്ന വിധത്തിൽ പറഞ്ഞു കൊടുക്കുകയാണ് സീനു ടീച്ചർ ചെയ്യുന്നത്. സൗജന്യമായി യൂട്യൂബിൽ ഈ ടീച്ചറുടെ ക്ലാസ് കേൾക്കാൻ ഒരുപാട് വിദ്യാർത്ഥികൾ എത്താൻ തുടങ്ങിയിരിക്കുന്നു. തുടക്കമാണെങ്കിൽ പോലും രണ്ടോ മൂന്നോ ക്ലാസ്സുകൾ കഴിഞ്ഞതേ ഉള്ളൂ എങ്കിൽ പോലും നല്ല പ്രതികരണമാണ് യൂട്യൂബിൽ നിന്നും ടീച്ചർക്ക് ലഭിക്കുന്നത്. ആദ്യമാദ്യം ബന്ധുക്കളുടെ ഗ്രൂപ്പുകളിലേക്കായിരുന്നു ഈ ലിങ്ക് അയച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ അവർ വഴി പലയിടത്തും ലിങ്ക് എത്താൻ തുടങ്ങി. അങ്ങനെ ടീച്ചറുടെ ക്ലാസ് കേൾക്കാൻ കുട്ടികൾ കാത്തിരിക്കുന്ന അവസ്ഥയുണ്ടായിരിക്കുന്നു. അങ്ങനെ ടീച്ചറുടെ ക്ലാസ് ഞാനും കേട്ടു. അങ്ങനെ കേട്ടപ്പോഴാണ് ഇവിടെ എത്തി ടീച്ചറെക്കുറിച്ചൊരു വാർത്ത ചെയ്യണമെന്ന് തോന്നിയത്. എന്തായാലും ടീച്ചർ ചെയ്യുന്ന ഈ നല്ല കാര്യങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും മാതൃകയാക്കാവുന്നതാണ്. നമുക്കുള്ള അറിവുകൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ ഒരു മാധ്യമം എന്നുള്ള നിലയിൽ സോഷ്യൽ മീഡിയയെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ നാടിനു വേണ്ടി നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി ടീച്ചർ ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ലോക്ക്ഡൌൺ സമയത്ത് ഇവിടെ വന്ന് പിന്നെ ഇവിടെ കുടുങ്ങിപ്പോയി തിരിച്ചു പോകാൻ പറ്റാത്ത അവസ്ഥ. ആ അവസ്ഥയിലാണ് ഇങ്ങനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതും ഇങ്ങനെ കുട്ടികൾക്ക് വേണ്ടി ക്ലാസ് എടുക്കാൻ തുടങ്ങിയത്. ഭർത്താവ് ബിനു നല്ല ഒരു സപ്പോർട്ടറാണ്. അദ്ദേഹമാണ് ഇതിൻ്റെ എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അദ്ദേഹം എന്നോട് പറഞ്ഞു രാത്രി 3 മണിവരെയൊക്കെ അദ്ദേഹം ഇതിൻ്റെ എഡിറ്റിങ്ങുമായി ബന്ധപ്പെട്ട് സിനിമയോട് ഒപ്പവും തന്നെയുണ്ട്. രണ്ടുപേരും കൂടാണ് നൈറ്റ് ഫുൾ ഇരുന്നിട്ട് ആ ക്ലാസ്സിന് വേണ്ട ആദ്യം അത് മൊത്തം ഞങ്ങൾ പഠിക്കും. പഠിച്ചിട്ട് അവിടെ എന്തൊക്കെ വീഡിയോകളാണ് അവിടെ ഇടയ്ക്ക് ചേർക്കാൻ പറ്റുക. പിള്ളേർക്ക് ഞങ്ങളത് ഒരു സിനിമ പോലെ തന്നെയാണ് ചെയ്യുന്നത്. ശരിക്കും അത് നല്ല ഹാർഡ് വർക്ക് ഉണ്ട്. കാരണം രാത്രി ഒരു 3 മണി ഒക്കെ ആവും ഡെയിലി കിടന്നുറങ്ങുമ്പോൾ. കാരണം അത് മൊത്തം ഞങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ട് അതിൻ്റെ വീഡിയോയും കണ്ടുപിടിച്ചു കഴിഞ്ഞാണ് പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ക്ലാസ് എടുക്കാൻ സ്റ്റാർട്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ എഡിറ്റിങ്ങിലോട്ട് വരുമ്പോഴാണ് അത് ഫുൾ ചെയ്ത് തീർക്കുന്നത്. അങ്ങനെ ഒരു ക്ലാസ് പുറത്തു വിടണമെങ്കിൽ ഒരുപാട് പണിയുണ്ട്. നല്ല ഡിജിറ്റലൈസായി 3D ആനിമേഷനോട് കൂടിയിട്ടുള്ള വീഡിയോസൊക്കെയാണ് സീനു ടീച്ചർ വരും ദിവസങ്ങളിൽ കുട്ടികളിലേക്ക് എത്തിക്കുക. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് നല്ല ഉപകാരപ്പെടുന്ന രീതിയിൽ ഈ ക്ലാസ് മുമ്പോട്ട് പോവുകയാണ്. ഈ ക്ലാസ് എടുക്കുന്ന സീനു ടീച്ചർക്കും കുടുംബത്തിനും എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഇന്ന് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. ഗുഡ് ബൈ.